ചപ്പാത്തിയും റൗണ്ട്, ആലപ്പുഴയിലെ ചപ്പാത്തിയും റൗണ്ട്, തലശ്ശേരിയിലെ എറണാകുളത്തും എല്ലാം റൗണ്ട് തന്നെ. എടാ രാമു, ആദ്യം ഏതോ ഒരു മണ്ടൻ ചപ്പാത്തി റൗണ്ടായിട്ട് ഉണ്ടാക്കി, അത് കണ്ട് എല്ലാവരും ഉണ്ടാക്കി. ലോകത്തിലെ എല്ലാ കാര്യവും ഇങ്ങനെ തന്നെയാ. മോൻ ഇവിടെ ഇരിക്ക, ചേച്ചി ഇപ്പ വരാം കേട്ടോ. ബാപ്പ അകത്തുണ്ട്, വേഗം സ്ഥലം വിട്ടോ. എനിക്ക് എത്ര വാപ്പിയുണ്ട്? രണ്ടു വാപ്പി. ഒരു വാപ്പി ഞാനിപ്പോ ബീഡിക്കടയിൽ വെച്ചുകൊണ്ട്. പെണ്ണെ, നിന്റെ വാപ്പി പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ബ്രേക്ക് ചവിട്ടിയാ പോലും എന്റെ കാർ ഇവിടെ നിൽക്കത്തില്ല. എത്ര കാലമാ ഇങ്ങനെ ഒളിച്ചൊളിച്ച് വരിക. നീ ഒരു കാര്യം ചെയ്യും, വാപ്പിയോട് നേരെ പറ ഞാൻ ഇങ്ങനെ ആളെ സ്നേഹിക്കുന്നുണ്ടോ. വാപ്പ പറയും പൊന്നു മൊന്നെ നേരെ വാടാന്ന്, ഞാനിങ്ങ് വരും. വരും വരും. പിന്നെ വല്ലരും കണ്ട മോശം, ഒന്ന് പോയിക്കേ. അതിന് വഴിയുണ്ടല്ലോ, ഞാൻ പോയിട്ട് തീർക്കാം. ഇനി സംസാരിക്കാമല്ലോ. നാരായണി, തേങ്ങായിക്ക് എന്ത് വിലയാടി? എങ്ങനെ തേങ്ങ അരച്ച് കൂട്ടാൻ നിൽക്കും? എന്റെ കാറിന് റേഡിക്കില് വെള്ളം തീർന്നു പോയി, കുറച്ച് വെള്ളം തരാമോ? ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിന്നോട് ആരോടെ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു? പണ്ട് നിന്റെ വാപ്പയെ പിടിച്ചാ മതിയായിരുന്നു, ഇപ്പൊ എങ്ങാണ്ട് നിന്ന് കയറി നീ ചെറുക്കനെ പിടിക്കണം. ഞാൻ പോട്ടെ, നാളെ കോളേജിൽ പോകുമ്പോ കാണാം. മോളുടെ തലവേദന എങ്ങനെയുണ്ട്? കുറവുണ്ട് മമ്മി. സുലു, മോള് വീട്ടിലേക്ക് കാശ് അയച്ചോ? അയച്ചു മമ്മി. നിങ്ങളെല്ലാരും സന്തോഷമായിരിക്കണം, ഒരു തരത്തിലും വിഷമിക്കാൻ പാടില്ല. മമ്മിക്കത് സഹിക്കില്ല. അല്ല, ഇത് ആര്? സുരേന്ദ്രൻ സാറോ? ഒരുപാട് കാലമായല്ലോ സാറിനെ ഇങ്ങോട്ട് കണ്ടിട്ട്. എനിക്ക് ഒരുപാട് ജോലികൾ ഉണ്ടായിരുന്നു എന്റെ മമ്മി. ഞാൻ സാറിനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. ആ, ഇങ്ങോട്ട് നോക്കുന്നേ. പിന്നെ ഞാനൊരു പുതിയ വീട് വാങ്ങിക്കാൻ തീരുമാനിച്ചിരിക്കുക. അടുത്താഴ്ച പ്രമാണം നടത്തണം. 100,000 രൂപ കുറവുണ്ട്, സാറിനെ ഒന്ന് സഹായിക്കണം. അതിനെന്താ മമ്മി, രൂപം ഞാൻ തരാം, പക്ഷേ 2 ദിവസം മുമ്പ് അറിയിക്കണം. പിന്നെ മമ്മി, ഞാൻ തിരുവനന്തപുരം വരെ ഒന്ന് പോവുക. ഓ, കൂട്ട് വേണമായിരിക്കും. എനിക്കറിഞ്ഞൂടെ സാറിന്റെ സ്വഭാവം. മോളെ ലുലു. എന്താ മമ്മി? ദേ സാറ് തിരുവനന്തപുരത്തേക്ക് പോവുക, മോള് കൂടെ ചെല്ല്. ശരി മമ്മി. മമ്മി എന്തായാലും ഒപ്പിച്ചു. എന്താ നടാ? 1,00,000 രൂപ. ഓ, അതോ. നിന്നേക്ക് വിളിപ്പിച്ച് എന്തിനാണെന്നറിയാമോ? പുതിയ ഏമാൻ ചാർജ് എടുത്തിരിക്ക, ആളൊരു സിംഹമാ, സൂക്ഷിച്ചും കണ്ടുമൊക്കെ ജീവിച്ചോളാം, അല്ലെങ്കിൽ നിന്റെ ഒക്കെ ഏലി വെള്ളമാകും. ഇവനാണ് സൈക്കിൾ സൈമൺ, എവിടെ സൈക്കിൾ കണ്ടാലും അവൻ ഓടിക്കും. അവന്റെ മുമ്പിൽ ഒരു പവനിട്ട് കൊടുത്താൽ അവൻ എടുക്കില്ല, സൈക്കിൾ എടുക്കും. ഇവനാണ് ബാലാത്സംഗം ബാലൻ, വഴിയെ ഏത് പെമ്പിള്ളേര് പോയാലും കയറി പിടിക്കും. ഇവനാണ് കഠാരി വാസു, നിലവിൽ 3 കൊലപാതകം, 2 പിടിച്ചുപറി, 1 അടിപിടി, ഇത്രയും കേസിൽ പ്രതിയാ. ഓഹോ, നിങ്ങളെല്ലാവരും ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതിയാണ് വിളിപ്പിച്ചത്. ഞാൻ ഈ സ്റ്റേഷനിൽ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങളിങ്ങോട്ട് കയറി വരാൻ ഇടയാകരുത്, വന്നാൽ എന്റെ തനി നിറം നിങ്ങൾക്ക് മനസ്സിലാകും.
ലിസ്റ്റിൽ നീ ഒരാളുടെ പേര് കൂടി ബാക്കിയുണ്ടല്ലോ, ഒരു പിക് പോക്കറ്റ്. അവനാണ് ഗോപി. അവനിവിടെ, അവനെ താൻ കണ്ടില്ലേ? കണ്ടു, ഏമാൻ വിളിക്കുന്നെന്നും പറഞ്ഞു, പക്ഷെ അവൻ വരുന്നില്ലെന്ന്. എന്തുകൊണ്ട്? ഇവിടെ വന്ന് ഏമാനെ കാണുന്നല്ലേ അവനെന്തോ കുറച്ചില് പോലെ. ഓഹോ, അവൻ അത്രയ്ക്ക് വലിയ ആളാണ്. എന്നാൽ ഞാൻ തന്നെ പോയി അവനെ കണ്ടോളാം. പിക് പോക്കറ്റ് ഗോപിയുടെ വീട് ഏതാ ചോദിച്ചില്ലേ? ആ വീടാണ് സാർ. സാർ, ഇപ്പോൾ അയാൾ ഈ വീട്ടിലുണ്ട് സാർ. ഗോപി, ഗോപി. നീയാണോടാ ഗോപി? അതെ, ഞാൻ തന്നെ. പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ നിനക്ക് അപമാനമാണ് അല്ലേടാ? ഞാനാണ് നിന്നെ വിളിപ്പിച്ചത്. കേരള ജീപ്പിൽ സാർ വയ്ക്കോ, ഞാൻ പറയാൻ വന്നേക്കാം. നീ ഇപ്പോൾ എന്റെ കൂടെ വരും. നിന്റെ കൈയും കാലും കെട്ടി ജീപ്പിനകത്തോട്ട് ഞാൻ കൊണ്ടുപോകും. അത് തൽക്കാലം സാധ്യമല്ല സാർ. പറഞ്ഞപ്പോഴും ഞാൻ സ്റ്റേഷനിലേക്ക് വരായിരുന്നത്. അത് ഗോപിയുടെ ആരാണ്? എന്റെ ആരുമല്ല സാർ, എന്നാലും എന്നെ ഒരു മോനെ പോലെയാണ് അവർ കരുതിയിരുന്നത്. ഒരുപാട് കാലമായി ഞാനാണ് അവരെ നോക്കുന്നത്. അവരുടെ ബാക്കി കാര്യങ്ങളെല്ലാം കാക്ക നോക്കിക്കോളൂ. ഞാൻ സ്റ്റേഷൻ വരെ പോകുന്നു. വേണ്ട ഗോപി, വരണ്ട. നിനക്കൊരു നല്ല മനസ്സുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. എന്റെ സ്റ്റേഷൻ അതിർത്തിയിൽ കുഴപ്പങ്ങൾ കാണിക്കരുതെന്നാൽ മതി. ഹലോ സരസമ്മേ, നമ്മുടെ ബീവി സ്ഥലത്തില്ല. പുതിയ പാർട്ടി ആരെങ്കിലും ഉണ്ടോ? ഉണ്ടല്ലോ സർജി. വേഗം വാങ്ങട്ടെ, വേഗം വാങ്ങട്ടെ. അയക്കാം. എടാ ഗോപാ, നമ്മുടെ സേജിയാ ഫോൺ ചെയ്തത്. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അയക്കാൻ പറയുന്നു. എന്ത് ചെയ്യും? മമ്മി ഇന്ന് രാവിലെ വന്നില്ല ഒരെണ്ണം. അവളെ അയച്ചു നോക്കാം. അവളെ സേജിക്ക് ഇഷ്ടപ്പെടുവോടാ? മമ്മി നോക്കിക്കോ, അവള് സേട്ടിനെ മയക്കി കയ്യിലെടുക്കും. എങ്കിൽ വേഗം പറഞ്ഞയക്കേ. സേട്ടിനും ഖുഷി, അവക്കും ഖുഷി. ഖുഷിയോ ഖുഷി.